അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ വിലപ്പെട്ട 10 ദിനങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ ഏറ്റു ചൊല്ലുക. അല്ലാഹുവിന് ഇബാദത്ത് എടുക്കാൻ മറ്റു ദിനങ്ങളെ പോലെ അല്ല, ഈ ഒരു 10 ദിവസം അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള ദിവസമാണ്. മറ്റുള്ള ദിവസങ്ങളെക്കാൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള ദിവസമാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിനങ്ങൾ. അതുകൊണ്ട് ആ ഒരു മഹത്വം ഉൾക്കൊണ്ട് അറിഞ്ഞ് നല്ല രൂപത്തിൽ ഇനിയുള്ള ദിനങ്ങളിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക, തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. استغفروا ربكم إنه كان غفارا. استغفر الله العظيم. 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 جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله. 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 إن شاء الله നമുക്കനി ദിക്റിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ദിക്ർ സ്വർഗത്തിലെ നിധിയായ കൻസും മിൻ കുനൂസിൽ ജന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പഠിപ്പിച്ച സ്വർഗത്തിലെ നിധി എന്ന് അവിടെ പഠിപ്പിച്ച ഈ മഹത്തായ ദിക്ർ നമുക്കിന്ന് ചൊല്ലണം. ഇൻഷാ അല്ലാഹ് ഇതിന്റെ മഹത്വം നമുക്കൊക്കെയും അറിയാം. 99 രോഗങ്ങൾക്ക് പരിഹാരമാണ്. 70ഓളം പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ ഈ ദിക്ർ കാരണമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ദുനിയാവും ആഖിറവും വിജയിച്ച് കിട്ടണം എന്ന ലക്ഷ്യബോധത്തോടു കൂടെ എല്ലാവരും ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
لا حول ولا قوة إلا بالله العلي العظيم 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 لا حول ولا قوة إلا بالله العلي العظيم
لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കനി സ്വലാത്തിലേക്ക് കടക്കാം. സ്വലാത്ത് സഅദ എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലുക. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ 6 ലക്ഷം മറ്റു സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതാണ്. വിജയത്തിന്റെ സ്വലാത്താണ് ഈ സ്വലാത്തിനെ കുറിച്ച് മഹാന്മാർ വിശേഷിപ്പിച്ചത്. എല്ലാവരും 11 തവണ എൻ്റെ കൂടെ ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇനി നമുക്ക് സ്വലാത്തുൽ കമാലിയ ചൊല്ലാം. അല്ലാഹു സ്വീകരിക്കുമാരാകട്ടെ. സ്വലാത്തുൽ കമാലിയ ഒരു തവണ ചൊല്ലുമ്പോൾ 14 കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. എല്ലാവരും ചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله.
اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. الله സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കനി സ്വലാത്തുൽ നാരിയ ചൊല്ലണം. എല്ലാവരും മറ്റു ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما
على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم استسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. الله നീ കബൂൽ ചെയ്യണം റഹ്മാനേ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الملك الجبار يا راج سيدا يا الله. പടച്ച റബ്ബേ, നമ്മുടെ കൽബ് നീ ശുദ്ധിയാക്കണം റഹ്മാനേ. പടച്ച റബ്ബേ, നാം ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകളെല്ലാം നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ, തക്കതായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനേ. പടച്ച റബ്ബേ, നാം ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകളുടെ മിത്ല സവാബ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവിടുത്തെ ഭാര്യന്മാർ, മക്കള്, പേരമക്കൾ, അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ ചിത്താദികൾ, സ്വഹാബുൽ കിറാമിന്റെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനേ. സർവ്വ അംബിയാ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പടച്ച റബ്ബേ, നിന്റെ മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട്, സ്വാലിഹീങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബ് നീ ശുദ്ധിയാക്കണം അല്ലാഹ്. നമ്മുടെ ഹൃദയം നന്നാക്കണമല്ലോ. എല്ലാവിധ അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, കീറിമുറിക്കേണ്ട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനേ. എല്ലാ ദുഷിച്ച സ്വഭാവങ്ങൾ, ചിന്തകൾ എല്ലാത്തിനെയും തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനേ. നീ നമുക്ക് അനുഗ്രഹമായി റഹ്മത്തായി തന്ന നമ്മുടെ ഓരോ അവയവങ്ങളെ അല്ലാഹ് നിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെലവഴിച്ച് ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനേ. പടച്ച റബ്ബേ, നമ്മെ നാമാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, അല്ലാഹ് അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനേ. നീ പുറത്തു കൊടുക്കണം അല്ലാഹ്, നീ റഹ്മത്ത് ചെയ്യണം അല്ലാഹ്, നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, നമുക്ക് ഭാര്യ, മക്കൾ, ജ്യേഷ്ഠ അനുജന്മാർ, പെങ്ങന്മാർ, സഹോദരൻ, സഹോദരിമാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ എല്ലാവർക്കും നീ പാവങ്ങൾ നീ പുറത്തു തരണം റഹ്മാനേ. നമ്മുടെ കൂടെ ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിൻ മുഅ്മിനാത്തുകളുണ്ട് റബ്ബേ. അവരുടെ പാപങ്ങൾ, ഉദ്ദേശങ്ങളെല്ലാത്തിനും നീ പരിഹാരമായി നീ മജ്ലിസ് നീ കാരണമാക്കണം റഹ്മാനേ. ചൊല്ലിയ ദിക്റുകൾ നീ സ്വലാത്തുകൾ കാരണമാക്കണം റഹ്മാനേ. പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിൽ ധാരാളം നന്മകൾ ചെയ്യാൻ, നിന്നിലേക്ക് കൂടുതലായി അടുക്കാൻ, സ്വലാത്തുകൾ ധാരാളം ചൊല്ലാൻ,
ഹബീബായ തങ്ങളുടെ ഹബ്ബിലായൊന്ന് ജീവിക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. പടച്ചുറബേ ആയുസ്സിൽ പലതവണ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, ഹബീബായ തങ്ങളുടെ സിയാറത്തൊന്നു ചെയ്യാൻ അല്ലാഹു പാവികളായ നമുക്ക് നീ ഭാഗ്യം നൽകണമല്ല. അവിടുത്തെ പൂമുഖ മനാമിൽ കണ്ട് സന്തോഷിക്കുന്ന മഹത്തുക്കളെ കൂട്ടത്ത് ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനെ. അവിടുത്തെ പൂമുഖം കാണിക്കാതെ നമ്മുടെ റൂഹ നീ പിടിച്ചല്ലേ അല്ലാ, നീ പിടിച്ചല്ലേ അല്ലാ. പടച്ചുറബേ വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണമല്ല. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. പടച്ചുറബേ നമ്മുടെ ഖൈറായ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തിയാക്കണം റഹ്മാനെ. പടച്ചുറബേ അല്ലാഹുവേ പാവങ്ങളൊക്കെയും നീ പുറത്തു തരണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ നല്ല മക്കളെ നൽകണമല്ലോ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. റബ്ബേ വിവാഹപ്രായമെത്തിയ യുവാക്കൾക്ക് അനുയോജ്യതകളെ നൽകണം റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണമല്ലോ. അല്ലാഹുവേ നീ സുഖപ്രസവം നൽകണം റഹ്മാനെ. ശാരീരിക മാനസിക പൈശാചിക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആജിലായ ശിഫാഹ് നൽകണം റഹ്മാനെ. ശിഫാഹ് നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.